ഇത് ഒരു മീൻപിടുത്തത്തിൻ്റെ വീഡിയോ. ഇത് ഈ അമേരിക്കയുടെയും കാനഡയുടെയും ഇടയ്ക്കുള്ളൊരു സ്ഥലമുണ്ട്, ഡിട്രോയിറ്റ് റിവർ എന്ന് പറയും. വിൻസറിനടുത്താണ്. അവിടെ നിന്നുകൊണ്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഈ സമ്മറായി കഴിഞ്ഞാൽ പിന്നെ, ഇപ്പോൾ വിൻ്റർ അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പോൾ സമ്മറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി, അതായത് ഈ നിൽക്കുന്ന പോലെ ചൂണ്ട ഇട്ടുകൊണ്ട് ആളുകളിങ്ങനെ നിരന്ന് നിൽക്കും. ചെറിയൊരു തണുപ്പുണ്ട് ഇപ്പം, അതുകൊണ്ട് ചെറിയ കോട്ടയൊക്കെ ധരിച്ചുകൊണ്ട് അവരിങ്ങനെ ഇപ്പോൾ മീൻപിടുത്തമാണ്. അത് രാവിലെ വരും, പിന്നെ രാത്രി 12 മണിക്കുമൊക്കെ എപ്പോൾ നോക്കിയാലും ആളുകളിങ്ങനെ നിൽക്കും. അത് കുറച്ച് രസകരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ന് പറയുന്നത്, ഇവരെ എല്ലാം ഈ മീനിനെ പിടിച്ചുകൊണ്ട് എല്ലാവരും പോയി കഴിക്കത്തില്ല. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം വന്ന ഒരാൾക്ക് കിട്ടിയൊരു മീനാണ്. അവർ ആ ചൂണ്ടയെ പിടിച്ച്, അതിൻ്റെ പേര് ബാസാന്നോ എന്തോ ആണെന്ന് തോന്നുന്നത്, അവരതിനെ പിടിച്ച് ആ ചൂണ്ടയ്ക്കകത്ത് തന്നെ ഒരു ചെറിയ മീൻ പോലെ ഒരു പ്ലാസ്റ്റിക് ഐറ്റമാണ്. അത് നമുക്ക് കാണാൻ പറ്റും. അതിനെ പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സ്ത്രീക്കാണ് കിട്ടിയത്. പുള്ളിക്കാരത്തി അതുകൊണ്ട് പോയി കരയ്ക്ക് കൊണ്ടിടുകയാണ്. കരയ്ക്ക് കൊണ്ടിട്ട് എന്നിട്ട് അടുത്ത് സെറ്റ് ചെയ്ത് പിന്നെ അവർ പോവും. ഇതൊരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള, എനിക്കതൊരു 3-4 കിലോ കുറയാതെ കാണും. നല്ല വലുപ്പമുള്ളൊരു മീനിനാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ അടുത്തുള്ളവരുമൊക്കെ ഇങ്ങനെ നിരന്ന് നിന്ന് അവർക്കൊരു ചെറിയ മീനിനെ കിട്ടി. ആ കിട്ടിയ മീനിനെ അവർ ഒരു ബക്കറ്റിലാക്കി. വളരെ പ്രായമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. ചോന് നടക്കാൻ പോലും പറ്റാത്തൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹവും ഇങ്ങനെ മീനിനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്ത് കാണാം ഒത്തിരി ബോട്ടുകളുണ്ട്. ഇവർ ബോട്ടുകളിലും വന്നിട്ട് മീനിനെ പിടിക്കും. ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്, നമുക്ക് ലൈസൻസ് വേണം മീനിനെയൊക്കെ പിടിക്കണമെങ്കിൽ. അപ്പോൾ ലൈസൻസ് എടുത്ത്, പല തരത്തിലുള്ള ലൈസൻസിനുണ്ട് ഈ മീനിനെ പിടിക്കാൻ തന്നെ. ചുമ്മാ ടൈം പാസിനുള്ള ലൈസൻസ് ഉണ്ട്, മീനിനെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് പോകുന്നതിന് ഇത്ര നമ്പറുണ്ട്, ഇത്ര കൗണ്ടുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് മീനിനെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതിനൊരു കൗണ്ടുണ്ട്. അവർ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസും ഈ മീനിനെയൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ആളുകൾ ഇങ്ങനെ നിരന്ന് നിന്ന് അവിടെ മീനെ പിടിക്കും. അപ്പോൾ തന്നെ ഇപ്പോൾ കണ്ടോ, ഒരാൾ ആ കിട്ടിയ മീനിനെ എടുത്ത് അദ്ദേഹം പിടിച്ചിട്ട് നേരെ എടുത്ത് കളഞ്ഞു, ആ വെള്ളത്തിലോട്ട് കളയുകയാണ്. അവർക്ക് വലിയ മീനൊക്കെ ആണെങ്കിൽ ചിലർ അവർ കൊണ്ടുപോകത്തുള്ളൂ. ചിലർ വെറുതെ ടൈം പാസിന് വരുന്നവരുണ്ട്. ടൈം പാസിന് വന്നിട്ട് അവർ മീനെ പിടിക്കുക, അതിനെ എടുത്തിട്ട് അതുപോലെ വെള്ളത്തിലും വിടുക. അതുപോലെ തന്നെ വേറെ ചില റെസ്ട്രിക്ഷൻസുണ്ട്. എല്ലാ മീനിനെയും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. അതിന് ഈ വംശനാശമുള്ളതും അല്ലെങ്കിൽ മുട്ടയിടുന്നതുമായിട്ടുള്ള മീനുകളൊക്കെ, അല്ല ഇത്ര വലുപ്പം ചെറുതാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള മീനുകളെ നമുക്ക് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ പിടിച്ച് നേരെ വെള്ളത്തിൽ തന്നെ ഇടും. ഇങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ ടൈം പാസിന് വരും. ഇവരാരും എല്ലാവരും പിടിച്ചുകൊണ്ട് പോയി നമ്മളെപ്പോലൊക്കെ കഴിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ചിലരൊന്നും അതൊന്നും കഴിക്കത്തൊന്നുമില്ല. അവരിതുപോലെ വലയ്ക്കകത്തൊക്കെ പിടിക്കും. ചിലപ്പോൾ അതിനെയൊക്കെ തിരിച്ചു വിടും. വലിയ മീനൊക്കെ ആണെങ്കിൽ അവരതിനെയൊക്കെ എടുത്ത് ബോട്ടയിലിടും. ഇത് അടുത്ത ഒരെണ്ണത്തിനെ ആ ബോട്ടിലുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണെന്ന് തോന്നുന്നു. അതിനെ അവിടെ എടുത്തിടുന്നുണ്ട്. ഈ ബോട്ടയിൽ ഒത്തിരി ആളുകളെ കാണാം. നമുക്ക് ഒത്തിരി പേര് ഈ ബോട്ടേ വന്ന് മീനെ പിടിക്കും. ചിലപ്പോൾ ഒരു ഫാമിലിയായിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സും എല്ലാവരും കൂടെ വരാം. ഇതിപ്പം കാനഡയുടെ സൈഡാണ്. അപ്പുറത്ത് കാണുന്നത് US ആണ്. US മിഷിഗണിനടുത്തുള്ള ഡിട്രോയിറ്റ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫോർഡിൻ്റെയൊക്കെ ആസ്ഥാനവും ഫോർഡ് കമ്പനിയൊക്കെ നമുക്ക് ഹോസ്പിറ്റലും ഒക്കെ അവിടെ ഒത്തിരി കാണാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ തണുപ്പുണ്ട്, പക്ഷേ ആളുകളെല്ലാം ഇങ്ങനെ ഇറങ്ങി. ഇതിനിടയിൽ അടുത്ത ഒരാൾക്ക് കിട്ടിയ മീനാണ്. എല്ലാം നല്ല ജീവനുള്ള മീൻ. അവരെ പിടിച്ച് ഇതുപോലെ ഒരു കയറ് പോലെ ഒരു വള്ളിയിൽ തൂക്കിയിട്ടിട്ട് അതിനെ പിടിച്ച് പിന്നെ ചത്തുപോകാതിരിക്കാൻ വേണ്ടി അത് വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ഇപ്പം കിട്ടിയ വേറൊരു മീനാണ്. അദ്ദേഹത്തിന് കിട്ടിയ വേറൊരു മീന് ജീവനുണ്ട്. ജസ്റ്റ് കരയിലോട്ട് ഇട്ടതേ ഉള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പ് മീനുകളല്ല. ഇവിടെ ഈ റിവറിൽ നിന്നുള്ള മീനായതുകൊണ്ട് അത് വേറെ ടൈപ്പ് മീനുകളാണ്. ആ പുള്ളിക്കാരത്തി കിട്ടിയ മീനുകളാണ്. അടുത്ത ആൾ മീനതിനെ കൂടെ ഇപ്പോൾ കോർക്കും. എന്നിട്ട് അതിനെ തിരിച്ച് നേരെ വെള്ളത്തിലോട്ട് തന്നെ ഇട്ടേക്കും. അപ്പോൾ ചത്തുപോകാതെ അവിടെ കിടന്നോളും.
നല്ല പിടയ്ക്കുന്ന മീനുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനൊക്കെ നമ്മൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നല്ല വിലയുണ്ട്. അപ്പോൾ ഒരല്പസമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് മീനെ കഴിക്കുകയും ചെയ്യാം. പണവും ലാഭമാണ്, ഒരു ടൈം പാസുമാണ്. കാരണം ഏകദേശം ഒരു 5-6 മാസം സ്നോ ആയത് കാരണം ആരും അങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ എല്ലാവരും വീടുകളിലായതുകൊണ്ട് സമ്മർ ആകുമ്പോൾ തന്നെ എല്ലാവരും ഇതുപോലെ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അങ്ങ് ഇറങ്ങുവാണ്. ഈ ബോട്ട് അതിൻ്റെ മോട്ടറിൽ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിങ്ങനെ ശാന്തമായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് പതുക്കെ എവിടെയെങ്കിലുമൊക്കെ മൂവ് ചെയ്ത് അവരൊക്കെ ഏകദേശം അതിൻ്റെ നടുക്ക് കിടക്കുന്നുണ്ട്. അവിടെ മീൻ കൂടുതൽ കിട്ടും. ഇതിങ്ങനെയാണ് അവർ ചൂണ്ട ഉണ്ടാക്കുന്നത്, ചൂണ്ട സെറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ഒരുപാട് ഉപകരണങ്ങളുണ്ട് അതിനകത്ത്. ഇരിക്കുന്ന അപ്പച്ചൻ്റെ കയ്യിൽ ചൂണ്ടയ്ക്ക് വേണ്ടുന്ന ഒത്തിരി ചൂണ്ടയും അതിൻ്റെ അനുബന്ധ സാധനങ്ങളും ഒക്കെ നമുക്ക് കാണാം. ആ സൈഡിൽ മൊത്തം ആൾക്കാർ നിൽക്കുക. ചില ചെയറുമായിട്ടൊക്കെ വരും, അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യും. കുടിക്കാനുള്ള ഒരു കാപ്പിയും കാര്യങ്ങളും, മീനിനെ ഇട്ടുകൊണ്ട് പോകാനുള്ള ബോക്സ് ഉണ്ടോ, അതിനകത്ത് ഐസുള്ളതാണ്. അതിൻ്റെ അകത്ത് മീനിനെ ഇട്ടുകൊണ്ട് പോകും. പിന്നെ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന വെള്ളവും കാര്യങ്ങളുമായിട്ടൊക്കെ അവരിങ്ങ് വരികയാണ്. അതിനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളതുകൊണ്ട് വലിച്ചുകൊണ്ട് പോകാനുള്ള ഒരു വണ്ടി പോലെ 4 ചക്രമുള്ളത് കാണാം. അതിൻ്റെ അകത്ത് ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് വെച്ചുകൊണ്ട് വരും. വളരെ ശാന്തമേറിയ ഒരു റിവറാണ്. അതുകൊണ്ട് എവിടെ ഇരുന്നുകൊണ്ട് എല്ലാവരും മീനിനെ പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആളുകളുടെ എണ്ണം കൂടി. ഇതിപ്പോൾ രാവിലെയാണ് ഈ കാണുന്നത്. ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ആളുകൾ ഒത്തിരി പേരെ കാണാം. അതുപോലെ ഏർലി മോർണിംഗും നൈറ്റ് ഒരു 12 മണിക്കും ഒക്കെ നോക്കിയാലും ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ആ കാണുന്നത് അമേരിക്കയാണ്. അവിടെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. കാനഡ അമേരിക്കയുടെ ഒരു പുതിയ പാലം അവിടെ വിൻസറിൽ പുതുതായിട്ട് വരികയാണ്. ഇതാ കാണുന്ന ബോട്ടിലിരിക്കുന്നവരെല്ലാം മീനെ പിടിച്ചുകൊണ്ടിരിക്കുക. ആളുകൾ ഇങ്ങനെ ചൂണ്ടയിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക ആ ബോട്ടിൽ തന്നെ ഇരുന്ന്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. അദ്ദേഹം കരയ്ക്ക് നിന്നുകൊണ്ട് ചൂണ്ടയിടുന്നു. ചിലർക്കൊക്കെ കിട്ടും, ചിലർക്കങ്ങ് സ്ഥിരം കിട്ടും. ആ ഒരു പ്രായമുള്ളൊരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന് സ്ഥിരം കിട്ടും. അപ്പുറത്ത് കാണാൻ പറ്റുന്നൊരു ഈ പ്രായമുള്ള ആളിനെയാണ് ഇഷ്ടംപോലെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചൂണ്ടയിൽ ഇങ്ങനെ മീൻ വരും. ഇതൊരു പ്രത്യേക ടൈപ്പ് ചൂണ്ടയാണ്. അതിങ്ങനെ കറക്കി അതിലോട്ട് ആ വള്ളി ഇങ്ങനെ റൗണ്ടായിട്ട് അതിലോട്ട് വരും. ഇപ്പോൾ ആ സ്ത്രീക്ക് കിട്ടിയ മീനാണ്. ഇതാണ് പ്രഭാതത്തിൽ ഇവിടുത്തെ ഒരു ദൃശ്യം. ആളുകളിങ്ങനെ നോക്കി മീനിനെ പിടിച്ച് അന്നത്തേക്ക് വേണ്ടുന്ന ഒരു കരുതൽ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ക്യൂൻസ് ഡോക്ക് എന്ന് പറയുന്ന ഒരു കൊച്ചു പാർക്കാണ്. ആ പാർക്കിനടുത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അന്ന് രാവിലെ അവർക്ക് ആവശ്യമുള്ള മീനിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു.